ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു മിനി വ്ലോഗാണ് കേട്ടോ. ഞാനും ജാനിക്കുട്ടി ഒറ്റയ്ക്കുള്ള ദിവസമാണ്. അപ്പോൾ ജാനിക്കുട്ടി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത് എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുക. അവൾ അവളുടെ അച്ഛനെ നോക്കിയിരിക്കാൻ കേട്ടോ. അച്ചു രാവിലെ പോയതാണ് ഒരു ആവശ്യത്തിന്. അപ്പോൾ അവളോട് മുട്ടായി മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോയത്. അപ്പോൾ അച്ചു എന്താണ് അവൾ വരാത്തത്, എനിക്ക് എന്താ മുട്ടായി കിട്ടാത്തത് എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ ആശാൻ. അപ്പോൾ അച്ചുവിനെ നോക്കി അങ്ങ് പോവുകയാണ്. അവളുടെ ലൈഫിൽ ഏറ്റവും ഹാപ്പിനെസ് അവൾ അനുഭവിക്കുന്നത് വിച്ചുവിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് കേട്ടോ. ഏറ്റവും സന്തോഷമാണ് അവൾക്ക്. അതുപോലെ തന്നെ അച്ചു അങ്ങനെ തന്നെയാണ് കേട്ടോ. സാധാരണ എല്ലാവരും പറയും പെൺകുട്ടികൾക്ക് അച്ഛനാണ് ഇഷ്ടം എന്ന്. അത് ശരിയാണ് കേട്ടോ. കാര്യം ഏറ്റുസിട്ട് കാര്യം വിച്ചുവാണ് അവളുടെ ചെയ്ത് കൊടുക്കുന്നത്. അവൾ തിരിച്ചും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അച്ഛനില്ലാതെ ഇപ്പോൾ തിരിച്ചോടുകയാണ്. അന്ന് എനിക്ക് നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. കാര്യം ഹെയർ ഓയിലിൻ്റെ വർക്ക് ഉണ്ട് കേട്ടോ. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ്, ഒരു 10-20 ലിറ്ററിൻ്റെ ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ അത് ഞാൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാൻ അവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ അരയ്ക്കാണ്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ ഹെയർ ഓയിലിന് ഇടണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ആദ്യമേ തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് എണ്ണ ചൂടാകൊണ്ട് കുറച്ച് എണ്ണയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരച്ച കൂട്ടിനകത്ത് കുറേ കൂട്ടുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു 7 കൂട്ടോളം ഞാൻ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതെന്താണെന്നൊക്കെ ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ കേട്ടോ. നമ്മൾ ബിസിനസ് ഇസ് ബിസിനസ്. അപ്പം കരിഞ്ചീരക ഇടാറില്ലേ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കരിഞ്ചീര. ഇത് എനിക്ക് ഇടയ്ക്കിട്ട് കുറയ്ക്കാനാണ്. അപ്പം എണ്ണ എല്ലാം സെറ്റാക്കി ഞാൻ കുറച്ച് എണ്ണയിൽ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടാണ് പിന്നെ ബാക്കി ബാലൻസ് ഉള്ള, വലിയ മൂപ്പിരല്ല കേട്ടോ, അത്യാവശ്യം ചെറുതായിട്ടൊന്ന് മാടിച്ചെടുത്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ബാക്കിയുള്ള എണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിക്കുന്നത്. അപ്പം ഞാൻ ജാനിക്കുട്ടീനെ കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് അതിൻ്റെതായ ഒരു ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു ക്വാണ്ടിറ്റി ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഗ്യാസ് കാര്യങ്ങളൊക്കെ വീട്ടിലെ തന്നെയാണ് കേട്ടോ. ഞാൻ അടുപ്പ് കാര്യങ്ങളൊക്കെ എടുത്തത് വലിയ ക്വാണ്ടിറ്റി ചെയ്യുമ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് എടുക്കാറുണ്ട്. പാത്രം നമ്മുടെ കയ്യിലുണ്ട്, അടുപ്പെല്ലാം. അപ്പോൾ ഓയിലെല്ലാം റെഡിയായി സെറ്റായി കേട്ടോ. അപ്പോൾ ഞാൻ ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ അച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ മോളിങ്ങനെ ഓണാണ് കേട്ടോ. കാര്യം മോള് സത്യം പറഞ്ഞാൽ അച്ഛയുടെ മുത്താണ് അവള്. ഫുൾ ടൈം അച്ചു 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 എന്നൊരു വാക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മ എന്നൊക്കെ വിളിക്കുന്നത് വളരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം അവള് ഫുൾ അച്ചുവാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചോറ് വാരി കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. കാര്യം ചേച്ചി പെമ്പിള്ളാർ അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. വെളിയിലോട്ട് ഇറക്കി വിട്ട് ആ ചേച്ചി പെമ്പിള്ളാരെ എണീപ്പിക്കുകൊണ്ട് ഞാൻ റൂമിൽ തന്നെ വെച്ചാണ് കേട്ടോ ഫുഡ് കൊടുക്കുന്നത്. വൈകിട്ട് കഞ്ഞിയായിരുന്നു, കഞ്ഞിയും വയറുമായിരുന്നു. അപ്പോൾ ആൾക്ക് ഒരു ഇത് ഞാൻ നിർബന്ധിച്ച് 2-3 വായൊക്കെ കൊടുത്തു. പിന്നെ അച്ചു വന്നപ്പോഴത്തേക്കും നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ അവളുടെ ചെറുപ്പത്തിലാണ് കേട്ടോ ആ ഒരു ബാഗ് വന്നപ്പോൾ തൊപ്പിയൊക്കെ ഞങ്ങളുടെയാണ് കേട്ടോ. അതൊക്കെ എടുത്ത് കളിക്കാൻ വേണ്ടി കൊടുത്തു കേട്ടോ. അച്ചു പിന്നെ എന്തൊരു സാധനം, അവളുടെ താളത്തിനകത്ത് തുള്ളുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഈ വീട്ടിൽ അത് വെച്ചു മാത്രമാണ് കേട്ടോ. അവളുടെ താളത്തിന് വെച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ ഞാൻ തോന്നുന്നു കുറുമ്പത്തേക്ക് അച്ചുവിനോട് അത്ര സ്നേഹം കൂടുതലൊന്നും എനിക്ക് തോന്നുന്നു അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞിയായിട്ട് പുറകെ നടക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല ഗായ്സ്, പനിയും കൂടെ ആയിരുന്നല്ലോ. അപ്പോൾ കുറേ നാൾ കൂടിയാണ് കേട്ടോ എൻ്റെ മോളിങ്ങനെ കിടക്കുന്നത് കാണുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാര്യം അവൾ തീർത്തും വയ്യാത്തതുകൊണ്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ കുറേ നാൾ കൂടി ഉറങ്ങിയ മോണക്കൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് അച്ചു ബാച്ചു നമുക്ക് പോവാം, വണ്ടി സ്റ്റാർട്ട് ചെയ്യച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നനങ്ങാണ്ട് കിടക്കുക. എനിക്ക് പാവം തോന്നി കേട്ടോ. 2-3 ദിവസമായാലും ഉറക്കമൊക്കെ ശരിയാവാണ്ട് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുകളും നമുക്കറിയാമല്ലോ. വലിയവർക്ക് തന്നെ വയ്യാഴിക വന്നാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ കുഞ്ഞു പിള്ളേരെ അവസ്ഥ എന്തിട്ടായിരിക്കും അല്ലേ. അപ്പോൾ വാ അച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പമ്മിച്ച് ആടി എണീറ്റ് കേട്ടോ. അയ്യോ ഞാനും ഉണ്ട്, ആ സൈഡിൽ കിടക്കുന്ന തുണി അങ്ങോട്ടേക്ക് നോക്കണ്ട കേട്ടോ. ഞാൻ ഈ ഒരു ആഴ്ച ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ തുണികളൊക്കെയാണ്. അപ്പോൾ വിച്ചോസ് ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞോണ്ട് കേട്ടോ, അത് ആർക്കെങ്കിലും ഗസ് ചെയ്ത് പറയാൻ പറ്റുമെന്ന് പറയണേ. വേണ്ട, പറഞ്ഞു പറഞ്ഞു പറയ് ആ പറഞ്ഞു. അപ്പോൾ ഓക്കെ കേട്ടോ, ടാറ്റ ബേബി, ഓക്കെ ശിയു.